ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ലാഷ് കിച്ചൻ. അപ്പോൾ ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാടായിട്ടൊന്നുമില്ല, ചെറിയൊരു വ്ളോഗ് കേട്ടോ. അപ്പോൾ മോർണിംഗ് തന്നെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഷഹീൻ എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് ഒമാൻ തീരത്തുണ്ടെന്ന്. അപ്പോൾ ഈ സൈഡിലേക്കൊക്കെ നന്നായിട്ട് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലത്ത് ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ തന്നെ ഇതുപോലെ നിറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ നന്നായിട്ട് ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. പക്ഷേ രാത്രി പെയ്തതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോഴാണ് ഇത് കണ്ട്. അപ്പോൾ ഈ പാർക്കിങ്ങിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല ശക്തിയിലല്ല, പക്ഷെ ചെറുതായിട്ടൊക്കെ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇപ്പം എത്ര വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇതേ ഒരു ഉച്ചയായപ്പോഴേക്കും കണ്ടില്ലേ, ഉച്ചയായപ്പോഴേക്കും കംപ്ലീറ്റ് ഞാൻ നേരത്തെ കാണിച്ച റോഡാണ് കേട്ടോ ഇത്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് റോഡല്ല, പക്ഷേ ചില ഭാഗങ്ങളിൽ കണ്ടോ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ കേട്ടോ വണ്ടികളൊക്കെ വരുന്നത്. പിന്നെ മാളിലേക്ക് പോണ റോഡൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് മാളിലേക്ക് നടന്നു പോകുന്ന ആ വഴിയില്ലേ, അത് കൂടെ നടന്നു പോകാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഏകദേശം നമ്മുടെ കാലിൻ്റെ മുട്ട് വരെയൊക്കെ, ഇപ്പോൾ മനുവേട്ടനൊക്കെ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ കാലിൻ്റെ മുട്ട് വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് അവധിയായിരുന്നു കേട്ടോ. മനുവേട്ടനൊന്നും ഷോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് മാളുകളും ഷോപ്പുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. പക്ഷേ ചില സ്ഥലങ്ങളിലേക്കൊന്നും ഈ ചുഴലിക്കാറ്റ് അത്രയായിട്ട് എഫക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ചില സ്ഥലങ്ങളിലൊന്നും മഴയോ ക്ലൈമറ്റ് ചേഞ്ചോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 3 മണി 3:30 ആകുമ്പോഴുള്ള ദൃശ്യമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോഴേക്കും ഏകദേശം കംപ്ലീറ്റ് നമ്മുടെ നാട്ടിലിങ്ങനെ പുഴയൊക്കെ ഒഴുകി പോകുന്ന പോലെ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും തന്നെ പിന്നെ വിൻഡോ ഒന്നും തുറക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. നല്ല കാറ്റടിക്കാൻ തുടങ്ങി. അതുവരെ അധികം കാറ്റുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് കാറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു 3:30 ആയപ്പോഴേക്കും ഭയങ്കരമായിട്ട് കാറ്റടിക്കാൻ തുടങ്ങി കേട്ടോ. വിൻഡോയുടെ ഉള്ളിൽ കൂടെയൊക്കെ നന്നായിട്ട് കാറ്റ് വരാൻ തുടങ്ങി. നല്ല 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 കാറ്റായിരുന്നു കേട്ടോ. എങ്ങനെ പറയാൻ നിൽക്കാറില്ല, ഭയങ്കരമായിട്ട് കാറ്റടിച്ചിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിൻഡോ ഒന്നും അങ്ങനെ ഓപ്പൺ ചെയ്തില്ല കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വിൻഡോ ഒക്കെ അങ്ങനെ അങ്ങോട്ട് തന്നെ അടഞ്ഞു പോകുമായിരുന്നു. ഭയങ്കരമായിട്ട് കാറ്റടിച്ചിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ലത്, ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ ഒന്നും പറ്റില്ല. നല്ല കാറ്റായ കാരണം പുറത്തേക്ക് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ സാധനങ്ങളൊന്നും മേടിക്കാനോ ഒന്നിനും പറ്റിയില്ലേ. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഫ്രിഡ്ജ് ടൂർ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് വേറൊരു വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മനുവേട്ടന് ഷോപ്പിലേക്ക് പോകാൻ പറ്റിയില്ല, മാളുകളൊന്നും ഓപ്പൺ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു നോർമൽ ആയിട്ടുള്ളൊരു ഡേ വീഡിയോ എടുത്തുന്നുള്ളൂ. അങ്ങനെ ഒരു ഐഡിയയിൽ വന്നാട്ടോ ഫ്രിഡ്ജ് ടൂർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയിട്ടോ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ നോർമലായിട്ട് വീഡിയോ ചെയ്തെന്നുള്ളേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ്. ഇതൊരു കുഞ്ഞു ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് ഞങ്ങൾ മേടിച്ചതല്ല, ഇത് നമ്മൾ ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ ഫ്ലാറ്റിലുള്ളതാണ് കേട്ടോ. ഇത് കമ്പനിയുടെ അല്ല. സാധാരണ ഇപ്പോൾ ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ, അതായത് ഞങ്ങളിപ്പോൾ രണ്ടാമത് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഞങ്ങൾ കമ്പനി വക വേറെ ഫ്രിഡ്ജ് മേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ ഫ്ലാറ്റിലുള്ളതാണ്. ഇത് ഫ്ലാറ്റിൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മുടെ കുട്ടി ഫ്രിഡ്ജ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫ്രിഡ്ജ് ടൂർ കാണിക്കാൻ പോണത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതെയാണ് കേട്ടോ. ഞാൻ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല, ഒരു സാധനങ്ങളും ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടില്ല. കംപ്ലീറ്റ് ഞാൻ നോർമലായിട്ട് ഞങ്ങളുടെ ഫ്രിഡ്ജ് എങ്ങനെയാണോ ഉണ്ടാവാറ് അതേപോലെ കേട്ടോ ഞാൻ ഈ ഫ്രിഡ്ജ് ടൂർ കാണിക്കാൻ പോണേ. എക്സ്ട്രാ ഞാൻ ഫ്രിഡ്ജ് ടൂർ കാണിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ക്ലീൻ ചെയ്തിട്ടോ ഒന്നുമില്ല കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നോർമലായിട്ട് എങ്ങനെയാണോ അതുപോലെയാണ് കാണിക്കണത്. പിന്നെ ഞാൻ ഇതിൽ ഓരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തലയ്ക്കുന്ന തന്നെ തുടങ്ങാം. അവിടേക്ക് പോകണ്ടല്ലേ, ആദ്യം അങ്ങോട്ട് പോകണ്ടല്ലേ, ആദ്യം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇത് നമ്മുടെ മാഗി ക്യൂബാണ് കേട്ടോ. നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തിട്ടില്ലേ ചിക്കൻ്റെ, അതാണ് കേട്ടോ ഇത് ഞാൻ ഒന്ന് ബാലൻസ് ഉണ്ടായത് ഫ്രിഡ്ജിൽ വെച്ചെന്നേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇത് കയ്പ്പയ്ക്ക, ഇത് ഞാൻ വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് മാത്രം ബാലൻസ് വന്നു. അപ്പോൾ ഞാനത് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഒന്നിനും അത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ അത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് നാളികേരം കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്തേക്കുന്ന നാളികേരമില്ലേ, അതാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ കാലം സ്റ്റോർ ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടെ ഒരു പിന്നെ ഇതൊരു ചോക്ലേറ്റ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റ് വാങ്ങിക്കും.
പിന്നെ ഇത് നമ്മുടെ ഫുഡ് കളർ കേട്ടോ, ഇത് റോസ്, ഇത് വാനില എസൻസ് ആണ്. പിന്നെ ഇത് കൊട്ടത്തേങ്ങ, ഇത് ആക്ച്വലി ഞങ്ങൾ വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് മനുവിൻ്റെ ഷോപ്പിലൊരു സ്റ്റാഫുണ്ട്, ഒരു ഒമാനിയാണ്. അപ്പോൾ അവൾ സലാലയിൽ പോയപ്പോൾ, സലാലയിൽ മറ്റേ സീസൺ ടൈമായിരുന്നു, അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ മലയാളീസ് ആണല്ലോ, അപ്പോൾ നാളികേരം വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അവൾക്ക് നാളികേരം വാങ്ങിക്കാൻ അറിയില്ലല്ലോ, അപ്പോൾ ഇത് കൊട്ടത്തേങ്ങയാണോ എന്ന് അവൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ വന്ന് പൊളിച്ച് നോക്കിയപ്പോൾ ഇത് കൊട്ടത്തേങ്ങയായിരുന്നു. അപ്പോൾ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇടയ്ക്ക് ഓരോ കഷ്ണം ഇങ്ങനെ എടുത്ത് കഴിക്കും, അല്ലാതെ ഒന്നിനും യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇതൊരു പുഡിങ് പോലത്തെ സംഭവം, അങ്ങനെ കടയിൽ നിന്ന് മേടിക്കണത്, കഴിച്ചപ്പോൾ ഇഷ്ടമായില്ല, അപ്പോൾ ഞാൻ അവിടെ വെച്ചതാണ്. മാനുവേട്ടൻ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടോ വിചാരിച്ചു. പിന്നെ ഇത് നമ്മുടെ നെയ്യ് കേട്ടോ, നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന നെയ്യ്. പിന്നെ ഇത് മിൽക്ക് മെയ്ഡ് ലാസ്റ്റായിരുന്നു കേട്ടോ, കുറച്ച് കൂടിയുള്ളൂ, ഒരു ടേബിൾ സ്പൂൺ കഷ്ടി ഉണ്ടാവുമായിരിക്കും. പിന്നെ നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് നമ്മൾ അതൊന്നും വേസ്റ്റാക്കി കളയാറില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ റെഡ് ഫുഡ് കളറ്. പിന്നെ ഇത് നമ്മുടെ അലോവേര ഇല്ലേ, അലോവേര ജെല്ലാണ് കേട്ടോ. ഓപ്പൺ ചെയ്യാം, എൻ്റെ കയ്യിൽ ഫുഡ് കളറായി കണ്ടോ, ഫുഡ് കളറായി. ഇത് മിക്കൊക്കെ പിടിക്കുന്ന കൈ വാഷ് ചെയ്യട്ടെ. അപ്പോൾ ഇത് നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ സത്യത്തിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് നമുക്ക് കുറേ കാലം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ നാച്ചുറൽ അലോവേര ഇല്ലേ, ഇങ്ങനെ റൂമിൽ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഞങ്ങളുടെ റൂമിൽ അലോവേര ഉണ്ടായിരുന്നു. അത് ഞാൻ കളയുന്ന സമയത്ത്, നാട്ടിൽ പോകുന്ന സമയത്ത് അതിന് ജെല്ല് മാത്രം എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ ഏകദേശം 1 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോഴും ഇതിനൊരു കേടില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എനിക്ക് എൻ്റെ ഫേസിൽ അലോവേര യൂസ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഫേസ് സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ്, ആയുർവേദിക് പ്രൊഡക്റ്റ് ഒന്നും തന്നെ എനിക്ക് പറ്റില്ല, മഞ്ഞളാണെങ്കിലും ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അലർജിക്കാവും, ഇങ്ങനെ പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ കളഞ്ഞില്ല, അങ്ങനെ വെച്ചോന്നേ ഉള്ളൂ. പിന്നെ ഇത് നാളികേരം, ഞാൻ മുന്നത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, മോളുടെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ ഉടച്ച നാളികേരമാണത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മിക്കവാറും ഇങ്ങനെ ഇരിക്കുള്ളൂ, കാരണം ചിരകാൻ പറ്റില്ല നമുക്ക്, കാരണം നല്ല ചിരവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുക. ഇനിയിപ്പോൾ എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ഇതുവരെ എടുത്തിട്ടില്ല അതേ. പിന്നെ ഇനി നമുക്ക് അടിയിൽ താഴത്ത് ഇതൊരു ലെബൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ സംഭാരല്ലേ, സംഭാരം പോലെ ഇവിടെ വരുന്നതാണ് ലെബൻ, നമ്മുടെ ലൂസായിട്ടുള്ള മോര്. ഇത് ഒരു പാക്കറ്റും കൂടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് എടുത്തിട്ട് പോയിട്ടോ. പിന്നെ ഇത് ഡാൽഡ, നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കാനായിട്ട് വെക്കുന്ന ഡാൽഡ. ഞാൻ കത്തി കൊണ്ട് കുത്തി എടുത്തിട്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ പാടുണ്ട്. അപ്പോൾ നമ്മുടെ ഡാൽഡ. പിന്നെ ഇത് നമ്മുടെ ഗാർലിക് പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ്. പിന്നെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചക്ക ഇഡ്ഡലി ഉണ്ടാക്കണ വീഡിയോ. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. ഇത് നമ്മൾ ചക്ക വേവിച്ചിട്ട് കൊണ്ടുവരില്ലേ, അതാണ് കേട്ടോ. ഇത് കുറേ കാലം ഇരിക്കും കേട്ടോ, ഞാനിപ്പോൾ വന്നിട്ട് 6 മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇത് കേടുമില്ല കേട്ടോ, ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇത്. പിന്നെ ഇപ്പോൾ താഴത്ത് ഇത് ചമ്മന്തിപ്പൊടി കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ ചമ്മന്തി പൗഡർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പകുതിയായി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ചമ്മന്തിപ്പൊടി. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ, അടിപൊളിയാണ്. ഇത് കുറേ കാലം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ അതായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 3-4 മാസത്തോളം ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും കേടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ഉപ്പ് മാങ്ങയാണ്. ഇതിലിപ്പോൾ മാങ്ങയൊന്നുമില്ല, എംറ്റിയാണ്. അപ്പോൾ ഇത് നമുക്കെടുത്ത് പുറത്തേക്ക് വയ്ക്കാം. അത് ഒന്നിനും പറ്റില്ല, അതായത് മാങ്ങയൊന്നുമില്ല, ഒക്കെ കാലിയായിരിക്കണം. അതങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് പിന്നെ നമ്മുടെ സോയ സോസ് കേട്ടോ. അതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ, നമ്മുടെ സോയ സോസ്. പിന്നെ ഇത് ടൊമാറ്റോ കെച്ചപ്പ്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത് ഞാനൊരു KFCയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ബൗളിലേക്ക് ആക്കി വെച്ചതാണ്, പിന്നെ അത് കഴിച്ചിട്ടില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കണം. പിന്നെ താഴത്ത് ഇത് പാല്, ലോങ് ലൈഫ് മിൽക്കാണേ. അപ്പോൾ അത് ഞങ്ങൾ ലോങ് ലൈഫ് മിൽക്ക് ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവില്ല, അത് മാത്രം ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ സെറ്റായിട്ടാണ് വാങ്ങിക്കുക, 5-6 ഉണ്ടാവും. അപ്പോൾ ബാക്കിയൊക്കെ റൂമിൽ തന്നെ സ്റ്റോർ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് മാത്രം ഫ്രിഡ്ജിൽ വയ്ക്കും. പിന്നെ ഇത് കാലിക്കുപ്പിയാണ് കേട്ടോ. ഇതിലൊരു കുപ്പി വെള്ളം വെച്ചതാണ് ഹസ്ബൻഡ് മനുവേട്ടൻ കുടിച്ചിട്ട് കാലിക്കുപ്പിയായിട്ട് പുറത്തേക്ക് വയ്ക്കാതെ അതിലേ വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇത് കുമ്പളങ്ങ. വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഞാനിവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ കുമ്പളങ്ങ. അപ്പോൾ നമുക്ക് ഇങ്ങനെ താഴത്തുനിന്ന് മേലോട്ട് പോകാം അല്ലേ. അപ്പോൾ ഈ സെക്ഷനിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഐറ്റംസ്.
പിന്നെ ഇത് നമ്മുടെ എഗ്ഗ് വെക്കുന്ന സെക്ഷനാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ കോഴിമുട്ട അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. കോഴിമുട്ട ഫ്രിഡ്ജിൽ വെക്കണം മനുവേട്ടന് ഇഷ്ടമല്ല, ചീത്ത പറയും. അപ്പോൾ ഞങ്ങൾ റൂമിൽ തന്നെ വെക്കാറ് പതിവ്. പക്ഷേ കോഴിമുട്ട ഇതുവരെ കേട് വന്നിട്ടില്ല കേട്ടോ. റൂമിൽ ഞങ്ങൾ കുറേ കാലം സ്റ്റോർ ചെയ്യാറുണ്ട്, പക്ഷേ ഇതുവരെ കേടൊന്നും വന്നിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മൾ കോഴിമുട്ട ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്കും കോഴിമുട്ട ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല ശരിക്കും. അപ്പോൾ നിങ്ങൾ റൂമിൽ തന്നെ വെച്ച് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് താഴത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇതെന്താ, ഇത് കറിവേപ്പിൻ്റെ ഇലയാണേ. ഞാനിങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ തോന്നുന്നു ഇത് വാടിയതാണ് കേട്ടോ. കാരണം നമ്മൾ കറിവേപ്പിൻ്റെ ഇല വെക്കുമ്പോൾ കുടന്ന വഴിക്ക് തന്നെ കഴുകിയിട്ട്, കണ്ടോ ഇത് വാടിയിരിക്കണേ. കുടന്ന വഴിക്ക് തന്നെ കഴുകി ഉണക്കി നമ്മൾ ഡപ്പയിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ കുറേ കാലം ഇരിക്കും. ഞാൻ അങ്ങനെ ചെയ്യാറ്. പക്ഷേ ഇത് കുടന്ന വഴിക്ക് എനിക്ക് കഴുകി വെക്കാൻ പറ്റിയില്ല. എനിക്കെന്തോ തിരക്കിൽ വിട്ടുപോയി. പിന്നെ ഇത് പെട്ടെന്ന് വാടിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു തൈരിൻ്റെ ഡപ്പയിലാക്കിയിട്ട് വെച്ചിരിക്കുക ചെയ്തേ. പിന്നെ ഇത് ബ്രെഡ്, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞതാവുന്നു. അല്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. ബ്രെഡൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. 1-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ബാലൻസ് റൈസ്, നമ്മുടെ കുറുവരി ചോറ് ബാലൻസ് വന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണേ. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാതെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരണേ. ഞാൻ ഫ്രിഡ്ജൂർ കാണിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഒരു ക്ലീനിങ്ങും നടത്തിയിട്ടില്ല, എക്സ്ട്രാ ഒരു ക്ലീനിങ്ങും ഇല്ല. ക്ലീൻ ചെയ്യാതെ എങ്ങനെയാണ് എൻ്റെ ഫ്രിഡ്ജ് ഉണ്ടാവുക അതുപോലെയാണ് ഞാൻ കാണിക്കണത്. പിന്നെ ഇത് ഒരു സ്ട്രോബെറി ആയിട്ട് ഞാനിതിൽ ബാക്കി വെച്ചിരിക്കണു. അപ്പോൾ ആ സ്ട്രോബെറിയാണിത്. പിന്നെ അടിയിൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ സെക്ഷൻ. ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ ക്യാരറ്റ് മെയിനായിട്ട് ഇവിടെ ഒരുപാട് വാങ്ങിച്ചു വെക്കിട്ടോ. കാരണം ഞാൻ മോൾക്ക് ക്യാരറ്റ് ഇട്ടിട്ടാണ് ചോറ് കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് ക്യാരറ്റ് ഇവിടെ കൂടുതലുണ്ടാവും കേട്ടോ, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ അതേ വേറൊരു കുമ്പളങ്ങ, പിന്നെ വഴുതനങ്ങ, പിന്നെന്താ വെണ്ടക്ക, ശോഷിച്ചിരിക്കണു വെണ്ടയ്ക്കൊക്കെ. പിന്നെ പച്ചമുളക്. ഇത്ര വെജിറ്റബിൾസൊക്കെ തന്നെ കേട്ടോ, ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ല. പിന്നെ ഇതെന്താ, ഇത് രാവിലത്തെ മാവ് കേട്ടോ. രാവിലത്തെ മാവ് ബാക്കിയുണ്ടായിരുന്നു, അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ ഇത് തൈര്, അത് തൈരാണ് കേട്ടോ. പിന്നെ ഇതെന്താ, ശോകം. ഇത് സത്യത്തിൽ പൈനാപ്പിൾ എസൻസ് ആണ് കേട്ടോ. വെച്ചാൽ ഞാൻ പൈനാപ്പിൾ അരച്ചിട്ട് അതിൻ്റെ എസൻസ് എടുത്തതാണ്. ഞാൻ എന്തോ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് എടുത്തതാണ്, പിന്നെ അത് യൂസ് ചെയ്തില്ല, അപ്പോഴും അതേപോലെ ഇരിക്കുന്നു. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇന്നലെ ഞങ്ങൾ പൊറോട്ട മേടിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ ഒപ്പം കറി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ, ഞാൻ ഓപ്പൺ ചെയ്യണില്ല. പിന്നെ ഇത് ഇന്നലത്തെ കുറച്ച് കറി ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ കുമ്പളങ്ങയും പരിപ്പും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചതാ. കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ അത്. പിന്നെ നേരെ മുകളിലേക്ക് വന്ന ഫ്രീസറിൻ്റെ ഒരു സെക്ഷൻ. ഇതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കണ്ടോ ഫ്രീസർ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഫ്രീസർ കൂട്ടി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഐസ് കട്ടയായിട്ട് കണ്ടോ. ഇതൊക്കെ ബ്രോക്കൺ, ഇതൊക്കെ പൊട്ടിപ്പോയിട്ടോ. ഇത് തുറക്കുന്ന സമയത്ത് ഇതൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഫ്രീസർ ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ് ഐസ് പോകാനായിട്ട്. അപ്പോൾ അതിൽ ഫുൾ ഐസും കട്ട ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബട്ടറാണ് കേട്ടോ. ബട്ടർ ഞാൻ ഇതുപോലത്തെ ഒരു ഡപ്പയിൽ ഇട്ട് വെക്കും കേട്ടോ. ബട്ടർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബട്ടർ ഞാൻ ഇതുപോലെ കവർ ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു ഡപ്പയിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ അധികം വൃത്തികേടില്ലാതെ നമുക്ക് കിട്ടും. പിന്നെ ബട്ടറിൻ്റെ ഇത് പുതിയ പാക്കറ്റാണ്, അപ്പോൾ ഇത് അതിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ഇത് നമ്മുടെ ബർഗർ ചീസ് കേട്ടോ, ബർഗറിലൊക്കെ വെക്കാൻ പറ്റുന്ന ചീസാണ്. പിന്നെ ഇത് നാളികേരം, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറില്ല, നമ്മളിങ്ങനെ നാളികേരം കണ്ടോ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന നാളികേരമാണ്. അതുപോലെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് മല്ലിച്ചപ്പ് നല്ലതായിരുന്നു, പക്ഷെ നമ്മൾ ഫ്രീസർ ഓഫ് ആക്കിയിട്ട സമയത്ത് നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ചീഞ്ഞ് പോയെന്ന് തോന്നുന്നുണ്ട്. നാളികേരം പിന്നെ കുഴപ്പമില്ല, കേട് വന്നിട്ടില്ല, പക്ഷേ മല്ലിച്ചപ്പൊക്കെ കണ്ടോ ചീഞ്ഞ് പോകാൻ തുടങ്ങി. ഇത് യൂസ്ലെസ്, പിന്നെ അതെടുത്ത് കളയണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിൽ വേറെ ഒന്നുമില്ല കണ്ടോ, വേറെ ഒന്നുമില്ല, എത്ര സാധനങ്ങളല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫ്രീസർ കണ്ടോ ഇത് പൊട്ടിപ്പോയിട്ടോ. ഞാൻ ഇവരൊക്കെ കട്ടയായിട്ടേ തുറക്കുമ്പോഴേക്കോ പൊട്ടിപ്പോയി.
ഇതിലെന്താ, ഓ ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ സ്ട്രോബെറി ഐസ്ക്രീം ആയിരുന്നു. അത് നാശമായി. ഇനി അതിൽ വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഞാൻ ഫ്രീസർ ഓഫാക്കി വെച്ചപ്പോൾ നാശമായിപ്പോയി. പിന്നെ ഇത് സോസേജ് കേട്ടോ, സോസേജ് അറിയില്ലേ, സോസേജാണ്. പിന്നെ നമ്മൾ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്ന ഐസ് ക്യൂബ് ബാർ, വേറെ ഒന്നുമില്ല കേട്ടോ ഇതിൽ. ഇതിപ്പോൾ എന്തിനാ അതിൻ്റെ ഉള്ളിൽ വയ്ക്കുന്നില്ലേ, അപ്പം നമുക്ക് പുറത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൽ. ഇതാണ് ഇപ്പം എൻ്റെ ഫ്രിഡ്ജൂർ. ഞാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വയ്ക്കാറില്ല, എന്നാൽ ഒന്നും വയ്ക്കാതിരിക്കാറില്ല. ഒരുപാട് ഐറ്റംസ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മനുവേട്ടൻ്റെ അടുത്ത് ചീത്തയൊക്കെ കിട്ടും. അച്ഛനും അമ്മ ഇല്ലാത്തത് എല്ലാം എടുത്ത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വയ്ക്കാന്ന് പറയുള്ളൂ. അപ്പം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും വയ്ക്കാറില്ല. ഇത് തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഈ ബ്രെഡ് വെച്ചാൽ എന്തായാലും ചീത്ത വെക്കും, കെച്ചപ്പ് വെച്ചാൽ എന്തായാലും ചീത്ത വെക്കും. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും മാക്സിമം വെക്കാറില്ല കേട്ടോ. അപ്പോൾ അത്ര കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് ടൂർ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്, കാരണം ഞാൻ ഇതല്ല വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ നിങ്ങളൊക്കെ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഒമാനിൽ ഭയങ്കര ചുഴലിക്കാറ്റും മഴയാണ്. അപ്പോൾ അത് ഇവിടെ ഈ ഭാഗത്ത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ മുതൽ ഇന്നലെ രാത്രി തുടങ്ങിയതാണ് ഭയങ്കര കാറ്റും നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് ഷോപ്പൊക്കെ അവധിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മനുവേട്ടന് ഷോപ്പൊന്നുമില്ല, കംപ്ലീറ്റ് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ടൂർ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ഒട്ടും ക്ലീൻ ചെയ്തിട്ടില്ല, ഒന്നും ക്ലീൻ ആക്കാതെ കറക്റ്റായിട്ട് ഞാൻ എങ്ങനെയാണ് ഫ്രിഡ്ജ് ഉണ്ടാവാറ് അതുപോലെ തന്നെ, സാധാരണ ഇതിനേക്കാളും കുറച്ചുകൂടി വൃത്തി ഉണ്ടാവാറുണ്ട് കേട്ടോ. അത്ര വൃത്തിയില്ലാതെ കേട്ടോ ഞാൻ ഫ്രിഡ്ജ് കാണിച്ചിരിക്കണേ. അപ്പോൾ ഇത്ര കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേ നമ്മുടെ ഫ്രീസർ ഓഫാക്കിയിട്ടിട്ട് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം അയക്കണം കേട്ടോ, കംപ്ലീറ്റ് വെള്ളം പുറത്തേക്ക് വന്നിരിക്കണം. ഇതൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ടാറ്റാ ബൈ ബൈ, സീ യു.